നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു സമ്മേളന വേദിയിൽ ഒരു കാര്യം പറഞ്ഞതിന്റെ വീഡിയോ അന്ന് കുറച്ച് നാളുകൾക്ക് മുൻപാണ് കേട്ടോ. ആ വീഡിയോ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലൊക്കെ തന്നെ വീണ്ടും വന്നു തുടങ്ങിയിരിക്കുന്നു. ഒന്നുമില്ല, വേണമെങ്കിൽ കേരള സർക്കാരിനെ 356 വകുപ്പ് പ്രയോഗിച്ച് പിരിച്ചുവിടും എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരിക്കൽ പറഞ്ഞിരുന്നു. എല്ലാവർക്കും ഓർമ്മ കാണുമല്ലോ അല്ലേ? അപ്പോൾ അതിന് നൽകിയ മറുപടിയാണ് അമിത്ഷാ കേരളത്തിലേക്ക് വരുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ കേരളത്തിലേക്ക് വന്നാൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യമൊക്കെ അന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതായത് കേരള സർക്കാരിനെ പിരിച്ചുവിടാൻ ഈ തടി പോരാ, ഈ തടി മുഴുവൻ വെള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കെതിരെ കേരള മുഖ്യമന്ത്രി അതിരൂക്ഷമായ പരിഹാസമാണ് അന്ന് നടത്തിയത്. നമുക്ക് ആ വീഡിയോ ഒന്നുകൂടി ഒന്ന് കാണാം. അമിത്ഷാ കേരളത്തിൽ വന്ന് ഒരു പ്രഖ്യാപനം, ആ പ്രഖ്യാപനത്തിൽ പറഞ്ഞത് സർക്കാരിന്റെ വലിച്ചക്ക് താഴെയിട്ട് കളിയുന്ന അതിനൊന്നുള്ള ശേഷി ആ തടിക്കുണ്ട് എന്ന് പറഞ്ഞു. അതിന് ഈ തടി പോരാ, വെള്ളം കൂടുതലാണെന്നാ തോന്നുന്നത്, തടീന്റെ പട്ട് കാണും. പിന്നെ അമിത്ഷാ അതൊക്കെ അങ്ങ് ഗുജറാത്തിലും മറ്റും പ്രയോഗിച്ചാണ്, കേരളത്തിൽ നിങ്ങൾ നേരത്തെ നോക്കിയതാണല്ലോ കുറെ കാര്യങ്ങൾ. ആ ഭാഗത്തേക്ക് ഞാനിപ്പോ പോകുന്നില്ല എന്ന് മാത്രം. എത്ര കാലമായി നിങ്ങൾ കേരളത്തെ ലക്ഷ്യമിടാൻ നോക്കിയിട്ട്? എന്തേ നടന്നത്? ഒരു ഘട്ടത്തിൽ നിങ്ങൾ കേരളം എന്തോ പിടിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജാഥ നടത്തിയല്ലോ. ആ ജാഥ പുറപ്പെട്ട് പിറ്റേ ദിവസം തന്നെ തിരിച്ചു പോകേണ്ടി വന്നത് എന്തുകൊണ്ടാ? ഞങ്ങൾ ആരെങ്കിലും അതിനെതിരായി കഴിഞ്ഞിരുന്നോ? പക്ഷെ ജനങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല, അതായിരുന്നു ഫലം. അതിന്റെ ഭാഗമായിട്ടായിരുന്നു തിരിച്ചു പോകേണ്ടി വന്നത്. ഓർമ്മയില്ലേ അത്? നിങ്ങൾക്ക് ഈ മണ്ണിൽ സ്ഥാനമില്ല, അതോർത്തോളണം. കാരണം ഇതേ ശ്രീനാരായണ ഗുരുവിന്റെയും ചട്ടമ്പി സ്വാമികളുടെയും അയ്യങ്കാളിയുടെയും ഒട്ടേറെ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും നാടാണ്, അതോർത്തോളണം. നിങ്ങളിപ്പോ ആരെയാ ഭയപ്പെടുത്തുന്നത്? ആദ്യം ഭയപ്പെടുന്ന സുപ്രീം കോടതിയെ. അറിയാം നിങ്ങളുടെ ഉദ്ദേശം, ബാബറി മസ്ജിദുമായുള്ള കേസ് അടുത്ത ദിവസം സുപ്രീം കോടതി കേൾക്കാൻ പോകുന്നു. നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ പറയുന്നതനുസരിച്ച് സുപ്രീം കോടതി വിധി പുറപ്പെടുവിക്കണം അല്ലേ? നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് സുപ്രീം കോടതിയുടെ വിധി വരണം അതല്ലേ നിങ്ങൾ വ്യംഗ്യത്തിൽ പറഞ്ഞത്? ഒരു രാജ്യത്തിന്റെ ഭരണകക്ഷിയുടെ തലവന്റെ സ്ഥാനത്ത് നിന്ന് വരേണ്ട വാചകമാണോ അത്? എത്ര നിസ്സാരമായിട്ടാണ് ഈ രാജ്യത്തിന്റെ പരമോന്നത കോടതിയെ നിങ്ങൾ കണ്ടത്? അല്പത്തമല്ലേ അത്? അങ്ങനെ നിലപാടെടുക്കാമോ? ഇവിടെ സ്വർണക്കടത്തും ഭീകരപ്രവർത്തനവും അതുപോലെ തരികിടകളൊക്കെ അന്വേഷിക്കാൻ ഈ തടി മതി, ഇത് ധാരാളം മതി. തടിയിലൊന്നും ഒരു കാര്യവുമില്ല, മനസ്സിലായില്ലേ? തടിയിലല്ല കാര്യം, പ്രവൃത്തിയിലാണ്. രൂപത്തിലും രൂപഗുണത്തിലും ഒന്നും ഒരു കാര്യവുമില്ല, പ്രവൃത്തിയിലാണ് കാര്യം. NIA നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ അന്വേഷണ ഏജൻസിയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നതും അതിന്റെ തീരുമാനങ്ങൾ എടുക്കുന്നതും കൃത്യമായി തന്നെ അന്വേഷണം നടത്താനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതും നേരത്തെ ഈ പറഞ്ഞ ആളാണ്, ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത് അനിൽ ചന്ദ്ര ഷാ. അപ്പോൾ ഈ തടി മതി അല്ലേ? ഈ തടി മതി, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇവിടെ അടപടലം പൂട്ടി എല്ലാത്തിനെയും കുറഞ്ഞിടും. ഒന്ന് ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. ഈ സഖാക്കന്മാരും കടന്ന് അന്ന് നേരത്തെ കയ്യടിക്കുന്നത് കേട്ടല്ലോ വീഡിയോയിൽ, ഓരോ വാക്കിനും കയ്യടിയായിരുന്നു. ഈ കയ്യടിക്കുന്ന സഖാക്കന്മാരൊന്ന് ഓർത്തുകൊള്ളുക, ഈ തടി ധാരാളം മതി, ഇതിന് അധികം തടിയൊന്നും വേണമെന്നില്ല കാര്യങ്ങൾ നടപ്പിലാക്കാൻ. ഇവിടെ കൃത്യമായി കാര്യങ്ങൾ നടപ്പിലാക്കാനും നിർദ്ദേശങ്ങൾ കൊടുത്ത് വേണ്ട രീതിയിൽ കുറ്റവാളികളെ പിടിച്ചകത്തിടാനുമൊക്കെ ഈ തടി ധാരാളം മതി. ഈ തടി ധാരാളം മതി. നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുന്നു, പറച്ചിലല്ല അല്ലെങ്കിൽ രൂപത്തിലല്ല കാര്യം, പ്രവൃത്തിയിലാണ്. അത്രയേ ഉള്ളൂ. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.